വെൽക്കം ടു ഹീറോ ടോക്സ്. നേച്ചർ മാറ്റേഴ്സ് റീഡിങ്സ് ഓൺ ലൈഫ് ആൻഡ് നേച്ചർ എന്ന ബുക്കിലെ ഫസ്റ്റ് ചാപ്റ്ററായ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് ഡെഫിനിഷൻ, സ്കോപ്പ് ആൻഡ് ഇമ്പോർട്ടൻസ് എന്ന ചാപ്റ്ററാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് എൻവയോൺമെൻറ്റൽ സ്റ്റഡീസിൻ്റെ ഡെഫിനിഷൻ നോക്കാം. എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് ഡീൽസ് വിത്ത് എവറി ഇഷ്യൂ ദാറ്റ് എഫക്ട്സ് ആൻ ഓർഗാനിസം. ഒരു ഓർഗാനിസത്തിൽ എഫക്റ്റ് ചെയ്യുന്ന എല്ലാവിധ ഇഷ്യൂസിനെയും എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് ഡീൽ ചെയ്യുന്നു. It is essentially a multidisciplinary approach that brings about an appreciation of our natural world and human impacts on its integrity. നമ്മുടെ നാച്ചുറൽ വേൾഡിൽ മനുഷ്യനുണ്ടാകുന്ന ഇമ്പാക്റ്റും എല്ലാം ഇതിലുണ്ടാകുന്നു. It is an applied science as it seeks practical answers to making human civilization sustainable on the earth's finite resources. ഇത് വെറും ഒരു തിയറി അല്ല, പ്രാക്ടിക്കലായിട്ടുള്ള ആൻസേഴ്സാണ് ഇതിന് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇതിന് അപ്ലൈഡ് സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏർത്തിലുള്ള ഇൻഫിനിറ്റ് റിസോഴ്സസ് അല്ല, ഫിനിറ്റ് ആയ റിസോഴ്സസ് ആണ്, നമുക്കെല്ലാവർക്കും അതറിയാം. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു എൻഡ് ഉണ്ട്. നമ്മൾ കെയർഫുള്ളായിട്ട് അത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലാതാവുന്നതാണ് ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും. അതുകൊണ്ട് തന്നെ ഈ ഫിനിറ്റ് റിസോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഹ്യൂമൻ സിവിലൈസേഷൻ സസ്റ്റൈനബിൾ ആക്കാൻ അതിലുള്ള പ്രാക്ടിക്കൽ ആൻസേഴ്സ് അന്വേഷിക്കുകയാണ് നമ്മൾ ഈ എൻവയോൺമെൻറ്റ് സ്റ്റഡീസ് വഴി. Its components include biology, geology, chemistry, physics, engineering, sociology, health, anthropology, economics, statistics, computers and philosophy. ബയോളജി എന്ന് പറഞ്ഞാൽ ജീവനുള്ള എല്ലാത്തിനെയും കുറിച്ചുള്ള പഠനത്തിനെയാണ് ബയോളജി എന്ന് പറയുന്നത്. ജിയോളജി എന്ന് പറഞ്ഞാൽ ഭൂമിയെക്കുറിച്ചുള്ള പഠനമാണ്. കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ രസതന്ത്രം, ഫിസിക്സ് എന്ന് പറഞ്ഞാൽ ഊർജ്ജതന്ത്രം, എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ യന്ത്രശാസ്ത്രം, സോഷ്യോളജി എന്ന് പറഞ്ഞാൽ സാമൂഹിക ശാസ്ത്രം. ഹെൽത്ത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ്. ആന്ത്രോപോളജി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ശാരീരികവും മാനസികവുമായ ഘടനയെക്കുറിച്ചുള്ള ശാസ്ത്രമാണ്. എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ശാസ്ത്രം. സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത് ചലിക്കാത്തവയെക്കുറിച്ചുള്ള ഒരു പഠനമാണ്. ഫിലോസഫി എന്ന് പറഞ്ഞാൽ തത്വശാസ്ത്രമാണ്. ഇതൊക്കെയാണ് നമ്മുടെ എൻവയോൺമെൻറ്റ് സ്റ്റഡീസിൻ്റെ കോമ്പണൻസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എൻവയോൺമെൻറ്റ് സ്റ്റഡീസിൻ്റെ സ്കോപ്പ് നമുക്കൊന്ന് നോക്കാം. As we look around at the area in which we live, we see that our surroundings were originally a natural landscape, such as forest, a river, a mountain, a desert, or a combination of these elements. നാം ജീവിക്കുന്ന ഏരിയയ്ക്ക് ചുറ്റും ഒന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ശരിക്കും ഒരു നേച്ചുറലായിട്ടുള്ള ഒറിജിനൽ ലാൻഡ്സ്കേപ്പിൽ തന്നെയാണ് നാം ജീവിക്കുന്നത് എന്ന്. നമുക്ക് ചുറ്റും ഫോറസ്റ്റ് ഉണ്ട്, റിവേഴ്സ് ഉണ്ട്, മൗണ്ടെയിൻസ് ഉണ്ട്, ഡെസേർട്ട്സ് ഉണ്ട്. ഇവയുടേതൊക്കെ കോമ്പിനേഷൻസും ഉണ്ടാവും. കാരണം ഫോറസ്റ്റിൽ തന്നെ റിവേഴ്സ് ഉണ്ട്, അതൊരു കോമ്പിനേഷനാണ്. മോസ്റ്റ് ഓഫ് us live in landscapes that have been heavily modified by human beings in villages, towns or cities. But even those of us who live in cities get our food supply from surrounding villages, and these in turn are dependent on natural landscapes such as forests, grasslands, rivers, seashores for resources such as water for agriculture, ഫ്യുവൽ, വുഡ്, ഫുഡർ ആൻഡ് ഫിഷ്. എന്നാൽ നമ്മളിൽ ചിലർ ജീവിക്കുന്നത് ഇതുപോലെയുള്ള ഒറിജിനലായിട്ടുള്ള നാച്ചുറൽ ലാൻഡ്സ്കേപ്പിൽ ആയിരിക്കണമെന്നില്ല. കാരണം മനുഷ്യൻ മോഡിഫൈ ചെയ്ത, അതായത് മനുഷ്യന്മാർ മാറ്റം വരുത്തിയ ലാൻഡ്സ്കേപ്പിലുമാകാം വില്ലേജസ്, ടൗൺസ്, സിറ്റീസ്, അതൊക്കെ മനുഷ്യൻ മാറ്റം വരുത്തിയ നാച്ചുറൽ ലാൻഡ്സ്കേപ്സുകളാണ്. എന്നാൽ സിറ്റീസിൽ ജീവിക്കുന്ന നമുക്ക് പോലും ചിലപ്പോൾ ഫുഡ് സപ്ലൈ ലഭിക്കുന്നത് തൊട്ടടുത്തുള്ള വില്ലേജിൽ നിന്നായിരിക്കാം. എന്നാൽ ഈ ഫുഡിനായി വില്ലേജ് ഡിപ്പെൻഡ് ചെയ്യുന്നത് ആരെയാ? നാച്ചുറൽ ലാൻഡ്സ്കേപ്സ് ആയ ഫോറസ്റ്റിനെയും ഗ്രാസ്ലാൻഡിനെയും റിവേഴ്സിനെയും സീഷോഴ്സിനെയുമാണ്. പിന്നെ കൃഷിക്ക് വേണ്ടിയിട്ട് ഇവർ വെള്ളവും ഫ്യൂവലും വുഡും ഫൂഡറും ഫിഷും അങ്ങനെ മനുഷ്യന് ജീവിക്കാൻ വേണ്ട എല്ലാം നൽകുന്നത് നാച്ചുറൽ ലാൻഡ്സ്കേപ്പുകൾ തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. Thus, our daily lives are linked with our surroundings and inevitably affects them. We use water to drink and for the day-to-day activities. We breathe air. We use resources from which food is made, and we depend on the community of living plants and animals which form a web of life, of which we are also a part. Everything around us forms our environment, and our lives depend on keeping its vital system and as intact as possible. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും ഡെയിലി ലൈഫ്സ് നമ്മുടെ സറൗണ്ടിങ്സിനുമായിട്ട് ഒരുപാട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സറൗണ്ടിങ്സിനെ ഇതെല്ലാം ബാധിക്കും, നമ്മുടെ സറൗണ്ടിങ്സിനെ ഇതൊക്കെ ബാധിക്കും. അതുകൊണ്ട് നമ്മൾ നാച്ചുറൽ റിസോഴ്സസ് യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് നാച്ചുറൽ റിസോഴ്സ് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ നമുക്കൊരു ഫുഡ് ആക്കണമെങ്കിൽ നാച്ചുറൽ റിസോഴ്സ് അത്യാവശ്യമാണ്. കാരണം പ്ലാന്റ്സിൽ നിന്നും ആനിമൽസിൽ നിന്നൊക്കെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഫുഡിന് വേണ്ടി അങ്ങനെ പ്ലാന്റ്സും ആനിമൽസും ഫോം ചെയ്ത ആ ലൈഫിൻ്റെ വെബിൽ നമ്മളൊരു പാർട്ടായി മാറുകയാണ്. അങ്ങനെ നമുക്ക് ചുറ്റും കാണുന്നതൊക്കെ നമ്മുടെ എൻവറോൺമെൻറ്റുമായി മാറുന്നു. അവ എത്രത്തോളം നമുക്ക് നന്നായി നിലനിർത്തിക്കൊണ്ടു പോകാമോ അതിലാണ് നമ്മുടെ ജീവിതവും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ എൻവറോൺമെൻറ്റ് ഇല്ലാതെ മനുഷ്യൻ്റെ ജീവിതം ഇമ്പോസിബിൾ ആണ്. Our dependence on nature is so great that we cannot continue to live without protecting the Earth's environmental resources. Thus, most traditions refer to our environment as Mother Nature, and most traditional societies have learned that respecting nature is vital for their livelihoods. This had led to many cultural practices that help traditional societies protect and preserve their natural resources. Respect for nature and all living creatures is not new to India. All our traditions are based on these values. Emperor Ashoka's edict proclaimed that all forms of life are important for our well-being in 4th century BC. നമ്മുടെ നേച്ചറിൽ കുറേ മനുഷ്യന്മാർ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നേച്ചർ ഇല്ലാണ്ട് നമ്മുടെ മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ ട്രഡീഷൻസ് എല്ലാം നേച്ചറിനെ മദർ നേച്ചർ എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ ട്രഡീഷൻസൊക്കെ തന്നെ നേച്ചറിനെ റെസ്പെക്റ്റ് ചെയ്യാനാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. കാരണം നേച്ചർ ഇല്ലാതെ ഒരു ജീവിതം നമുക്കില്ല. പ്രകൃതി നമുക്ക് നൽകുന്ന നേച്ചുറൽ റിസോഴ്സ് നമ്മൾ എന്ത് ചെയ്യണം, സൂക്ഷിച്ച് വേണം അത് യൂസ് ചെയ്യാൻ. പിന്നെ പല കൾച്ചറൽ പ്രാക്ടീസും നമ്മുടെ ട്രഡീഷൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പ്രകൃതിയെ ബഹുമാനിക്കുന്നതും പിന്നെ ലിവിങ് റേഞ്ചേഴ്സിനെ സംരക്ഷിക്കുന്നതും ഇന്ത്യയിൽ പുതിയൊരു കാര്യമൊന്നുമല്ല. നമ്മുടെ എല്ലാ ട്രഡീഷൻസും പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന മൂല്യത്തിൽ അടിസ്ഥാനപ്പെട്ട് തന്നെയുള്ളതാണ്. എന്തിന് 4th century BC പോലും എംപറർ അശോക പറയുന്നത് ഇപ്രകാരമാണ്: ഒരു രാജ്യവിളംബരം നടത്തിയിരുന്നു. നമുക്ക് ചുറ്റുമുള്ള എല്ലാ തരം ജീവികളെയും നാം സംരക്ഷിക്കേണ്ടതായിരിക്കുന്നു. കാരണം നമ്മുടെ ജീവിതത്തിന് അവയെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓവർ ദ പാസ്റ്റ് 200 years, however, modern societies began to believe that easy answers to the questions of producing more resources could be provided by means of technological innovations. For example, though growing more food by using fertilizers and pesticides, developing better strains of domestic animals and crops, irrigating farmland through mega dams and developing industry led to rapid economic growth, the ill effects of this type of development led to environmental degradation. കഴിഞ്ഞ 200 വർഷങ്ങളായി മോഡേൺ സൊസൈറ്റീസ് രൂപപ്പെടാൻ തുടങ്ങി. ടെക്നോളജീസ് വളരെ നന്നായി ഇംപ്രൂവ് ചെയ്യുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കൂടുതൽ റിസോഴ്സ് ഉണ്ടാകുന്നത് ഒരു ഈസി കാര്യമായിട്ട് മാറി. ഫോർ എക്സാമ്പിൾ, കെമിക്കൽ അടങ്ങിയ ഫെർട്ടിലൈസേഴ്സും പെസ്റ്റിസൈഡ്സും ഉപയോഗിച്ചുകൊണ്ട് ഫുഡ് പ്രൊഡക്ഷൻ ഒരുപാട് അധികമായി വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. പിന്നെ മെഗാ ഡാംസ് പണിതുകൊണ്ട് ഇറിഗേഷൻ വളരെ വേഗത്തിലാക്കാൻ പറ്റി. പിന്നെ അങ്ങനെ ഇൻഡസ്ട്രീസ് വളരെ അധികമായിട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പം ഇത് എക്കണോമിക് ഗ്രോത്തിന് കാരണമായി. അപ്പോൾ എക്കണോമിക് ഗ്രോത്ത് വളരെയധികം ഉയർന്നു വന്ന്. അപ്പോൾ എന്നാൽ ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് നേച്ചറിന് ഗുണകരമായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് വഴി നമ്മളെ എൻവിറോൺമെൻറ്റിൻ്റെ ഡീഗ്രേഡേഷനാണ് ഉണ്ടായത്. The industrial development and intensive agriculture that provides the goods for our increasingly consumer-oriented society uses up large amounts of natural resources such as water, minerals, petroleum products, wood, etc. Non-renewable resources such as minerals and oil are those which will be exhausted in the future if we continue to extract these without a thought for subsequent generations. Renewable resources such as timber and water are those which can be used but can be regenerated by natural process such as regrowth or rainfall. But these too will be depleted if we continue to use them faster than nature can replace them. For example, if the removal of timber and firewood from a forest is faster than the regrowth and regeneration of trees, it cannot replenish the supply, and loss of forest cover not only depletes the forest of its resources, such as timber and other non-wood products, but affect our water resources because an intact natural forest acts like a sponge which holds water and releases it slowly. Deforestation leads to floods in the monsoon and dry rivers once the rain are over. ഇൻഡസ്ട്രീസ് ഡെവലപ്പ് ചെയ്ത് അധികമായി ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ഉണ്ടായതും പിന്നെ എക്കണോമിക് ഗ്രോത്ത് ഒക്കെ ഉണ്ടായതും നാച്ചുറൽ റിസോഴ്സിനെ മനുഷ്യൻ അമിതമായി ഉപയോഗിച്ചതുകൊണ്ടാണ്. പിന്നെ നാച്ചുറൽ റിസോഴ്സിന് 2 types ആയിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്: റിന്യൂവബിൾ ആൻഡ് നോൺ റിന്യൂവബിൾ റിസോഴ്സസ്. അതിൽ നേച്ചർ നമുക്ക് തരുന്ന എല്ലാ റിസോഴ്സിനെയും നാച്ചുറൽ റിസോഴ്സ് എന്ന് പറയുന്നു. അപ്പോൾ റിന്യൂവബിൾ റിസോഴ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. റിന്യൂവബിൾ റിസോഴ്സ് എന്ന് പറഞ്ഞാൽ തീർന്നാലും വീണ്ടും വീണ്ടും നേച്ചർ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നവയാണ് റിന്യൂവബിൾ റിസോഴ്സസ്. നോൺ റിന്യൂവബിൾ റിസോഴ്സ് എന്ന് പറഞ്ഞാൽ ലിമിറ്റ് അവസാനിച്ചാലും വീണ്ടും വീണ്ടും നേച്ചർ നമുക്ക് തരില്ല.
അതാണ് നോൺ റിന്യൂവബിൾ റിസോഴ്സ് എന്ന് പറഞ്ഞത്. എന്നാൽ എക്കണോമിക് ഗ്രോത്തിന് വേണ്ടി ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി മനുഷ്യൻ റിന്യൂവബിൾ ആണോ അതോ നോൺ റിന്യൂവബിൾ ആണോ എന്നൊന്നും നോക്കാതെ ഈ റിസോഴ്സിനെ എല്ലാം എന്താ ചെയ്യുന്നത്, അധികമായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. റിന്യൂവബിൾ റിസോഴ്സസ് നമുക്ക് വീണ്ടും വീണ്ടും ലഭിക്കുമെങ്കിലും അതിൻ്റേതായ കാലവും സമയവും പ്രകൃതിക്ക് നൽകിയില്ലെങ്കിൽ അതൊരു നോൺ റിന്യൂവബിൾ റിസോഴ്സായിട്ട് മാറും. പിന്നെ നമ്മൾ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമുക്കൊന്നും എന്ത് ചെയ്യുക, സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാവില്ല. നമ്മുടെ വരും തലമുറയെക്കുറിച്ച് പോലും നമ്മൾ ഓർക്കാതെ നോൺ റിന്യൂവബിൾ റിസോഴ്സിനായിട്ട് മിനറൽസും ഓയിൽസും ഒക്കെ നാം ഇങ്ങനെ യൂസ് ആക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഭാവിയിൽ ഇതൊന്നും കാണാൻ പോലും കിട്ടൂല. റിന്യൂവബിൾ റിസോഴ്സായ മരങ്ങളും വെള്ളങ്ങളും പിന്നെ നേച്ചർ നമുക്ക് വീണ്ടും വീണ്ടും നൽകുന്നതായിരിക്കും. പിന്നെ വീണ്ടും പ്രകൃതി നമുക്ക് നൽകുന്നതിന് മുമ്പ് വേരോടെ നശിപ്പിച്ചാൽ നമുക്ക് ഒന്നും ലഭിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. പിന്നെ ഒരു ഫോറസ്റ്റിൽ നിന്നും നാം മരങ്ങൾ മുറിക്കുകയും പിന്നെ അത് ഫയർവുഡ് ശേഖരിക്കുകയും ചെയ്യും. എന്നാൽ മറ്റ് മരങ്ങൾ വളരുവാനുള്ള സാവകാശം അതിന് നൽകിയില്ലെങ്കിൽ ഫോറസ്റ്റ് തന്നെ നമുക്ക് നഷ്ടപ്പെടും. ഫോറസ്റ്റിലെ എല്ലാ റിസോഴ്സും നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ ഒരു ഫോറസ്റ്റ് നഷ്ടപ്പെടുമ്പോൾ അവിടുത്തെ വാട്ടറും റിസോഴ്സസും നമുക്ക് നഷ്ടപ്പെടും. കാരണം ഒരു ഫോറസ്റ്റിലെ മരങ്ങൾ വെള്ളത്തിനൊരു സ്പോഞ്ച് പോലെ ഹോൾഡ് ചെയ്ത് ആവശ്യമുള്ളപ്പോൾ അത് സ്ലോ ആയിട്ട് റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ പ്രോസസ്സിനെ ഇങ്ങനെ സ്ലോ ആയിട്ട് റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ മരങ്ങൾ നഷ്ടപ്പെടുമ്പോൾ മൺസൂണിൽ പ്രളയവും പിന്നെ മഴ അവസാനിക്കുമ്പോൾ ഡ്രൈ റിവേഴ്സും ആയിരിക്കും നമുക്ക് നൽകുക. അപ്പോൾ നമ്മൾ ഈ ശ്രദ്ധയില്ലായ്മ കാരണം നമുക്ക് സമ്മാനിക്കുന്ന ലോങ് ടേം നഷ്ടങ്ങളായിരിക്കും നമുക്ക് നേരിടേണ്ടി വരിക. Our natural resource can be compared with money in a bank. If we use it rapidly, the capital will be reduced to zero. On the other hand, if we use only the interest, it can sustain us over the longer term. This is called sustainable utilization or development. അതായത് നാച്ചുറൽ റിസോഴ്സിനെ ഒരു ബാങ്കുമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അതായത് നമ്മുടെ അക്കൗണ്ടിലുള്ള പണം വേഗം ഉപയോഗിച്ച് തീർക്കുകയാണെങ്കിൽ അത് എത്രയും വേഗം തന്നെ നമ്മളെ ബാലൻസിൻ്റെയും സീറോ ബാലൻസ് ആവും, ബാങ്ക് ബാലൻസ് സീറോ ബാലൻസായി മാറും. പക്ഷേ അതേസമയം നമ്മൾ അതിൽ പലിശ മാത്രമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരുപാട് നാളത്തേക്ക് നമ്മുടെ അക്കൗണ്ട് നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് സാധിക്കാൻ പറ്റും. ഇതിനെയാണ് നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഓർ സസ്റ്റൈനബിൾ യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് എൻവിറോൺമെൻറ്റ് സ്റ്റഡീസ്. Environment is not a single subject. It is an integration of several subjects that include both science and social studies. To understand all the different aspects of our environment, we need to understand biology, chemistry, physics, geography, resource management, economics, and population issues. Thus, the scope of environmental studies is extremely wide and covers some aspects of nearly every major discipline. Environment എന്ന് പറയുമ്പോൾ ഒരു സിംഗിൾ സബ്ജക്റ്റ് അല്ല. നാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സയൻസിൻ്റെയും സോഷ്യൽ സ്റ്റഡീസിൻ്റെയും ഒക്കെ ഒരു ഇൻറ്റഗ്രേഷനാണ് എൻവയോൺമെൻറ്റ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എൻവയോൺമെൻറ്റ് സ്റ്റഡീസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ നാം ബയോളജിയും കെമിസ്ട്രിയും ഫിസിക്സും ജിയോഗ്രഫിയും എക്കണോമിക്സും പിന്നെ പോപ്പുലേഷൻ ഇഷ്യൂസും അങ്ങനെ എല്ലാത്തിനെക്കുറിച്ചും അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം എക്കണോമിക് സ്റ്റഡീസിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അതിൻ്റെ സ്കോപ്പ് അതുകൊണ്ട് തന്നെ വൈഡാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ എല്ലാ വിഷയങ്ങളെയും തന്നെ കവർ ചെയ്യണം. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ EVS പഠിക്കുന്നില്ലേ, അപ്പോൾ നമുക്കറിയാം. അപ്പോൾ അതിൽ പറഞ്ഞത് ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെയാണ്. അന്ന് നാം അതിൽ പഠിച്ചത് പൊതുവായ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും. പക്ഷേ അതിൽ ചിലപ്പോൾ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ നാം അറിയാതെ തന്നെ ഇൻക്ലൂഡ് ആയിരിക്കും. We live in a world in which natural resources are limited. Water, air, soil, minerals, oil, the products we get from forests, grasslands, oceans and from agriculture and livestock are all a part of our life supporting system. Without them, life itself would be impossible. As we keep increasing in numbers and the quantity of resources each of us uses also increases, the Earth's resource base must inevitably shrink. The Earth cannot be expected to sustain this expanding level of utilization of resources. Added to this is misuse of resources. We waste or pollute large amount of nature's clean water. We create more and more material like plastic that we discard after a single use, and we waste colossal amounts of food which is discarded as garbage. അതായത് നാം ജീവിക്കുന്ന ഈ ഭൂമിയിൽ റിസോഴ്സ് എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. അപ്പോൾ അതിപ്പോൾ വെള്ളമായാലും എയർ ആയാലും സോയിലായാലും മിനറൽസ് ആയാലും അങ്ങനെ എന്തായാലും ഇവയൊക്കെ നമ്മുടെ ഫോറസ്റ്റിൽ നിന്നും ഗ്രാസ് ലാൻഡിൽ നിന്നും ഓഷനിൽ നിന്നൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവയൊന്നും ഇല്ലാതെ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും സാധിക്കില്ല. മനുഷ്യൻ്റെ എണ്ണം ഭൂമിയിൽ കൂടുന്നതിനനുസരിച്ച് റിസോഴ്സിൻ്റെ ഉപയോഗം കൂടുന്നു. അങ്ങനെ തന്നെ മുന്നോട്ട് പോയ ഭൂമിയിലെ എല്ലാ റിസോഴ്സും ചുരുങ്ങിപ്പോകും, അതായത് ഷ്രിങ്കായി പോകും എന്നാണ് പറയുന്നത്. അപ്പം ഭൂമിക്ക്
ഭൂമിക്ക് അത് നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നാം ഇപ്പോഴുള്ള റിസോഴ്സിനെ മിസ്യൂസ് ചെയ്യുന്നത് എന്ന് ഓർക്കണം. നമ്മളെന്ത് വാട്ടർ ആയാലും സോയിൽ നമ്മൾ മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നേച്ചർ നൽകുന്ന പ്യുവറായ വെള്ളത്തിൽ നാം വേസ്റ്റ് ഇട്ട് പൊല്യൂട്ട് ചെയ്യുന്നു. ഭൂമിക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥ പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കൾ വീണ്ടും വീണ്ടും നമ്മൾ നിർമ്മിക്കുകയും അത് സോയിലിൽ നമ്മുടെ ഭൂമിയിൽ ഡിഗ്രേഡ് ചെയ്യാത്ത അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫുഡ് നമ്മൾ വേസ്റ്റ് ആക്കുകയും പിന്നെ ഗാർബേജുകളുടെ എണ്ണം കൂട്ടുകയും ചെയ്യുന്നു. Manufacturing processes create solid waste by products that are discarded, as well as chemicals that flow out as liquid waste and pollute water, and gases that pollute the air. Increasing amounts of waste cannot be managed by natural processes. These accumulate in our environment, leading to a variety of diseases and other adverse environmental impacts now seriously affecting all our lives. Air pollution leads to respiratory diseases, water pollution to the gastrointestinal diseases, and many pollutants are known to cause cancer. Improving this situation will only happen if each of us begins to take actions in our daily lives that will help preserve our environmental resources. We cannot expect governments alone to manage the safeguarding of the environment, nor can we expect other people to prevent environmental damage. We need to do it ourselves. It is a responsibility that each of us must take on as one's own. ഫാക്ടറിയിൽ നിന്നുള്ള സോളിഡ് വേസ്റ്റുകൾ ശരിയായ രീതിയിൽ ട്രീറ്റ് പോലും ചെയ്യാതെ റിവേഴ്സിലേക്ക് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫാക്ടറിയിൽ നിന്ന് വരുന്ന ഗ്യാസസും വായുവിനെ പൊല്യൂട്ട് ചെയ്യുന്നു. വേസ്റ്റുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. നാച്ചുറൽ പ്രോസസ് വഴി ഒരിക്കലും അതിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അപ്പം ഇവയെല്ലാം നമ്മുടെ എൻവയോൺമെൻറ്റൽ കൂടിക്കൂടി വരികയും പല വിധത്തിലുള്ള ഡിസീസിന് കാരണമാവുകയും ചെയ്യുന്നു. അവസാനം നമ്മുടെ തന്നെ ജീവിതത്തിനെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിടുന്ന ഈ വേസ്റ്റ് ഭാവിയിൽ നമുക്ക് തന്നെ എഫക്റ്റ് ചെയ്യുന്നു. എയർ പൊല്യൂഷൻ നമ്മുടെ റെസ്പിറേറ്ററി ഡിസീസിനെയും, അതായത് നമ്മുടെ ശ്വാസകോശ സംബന്ധമായ ഡിസീസിനെയും, പിന്നെ വാട്ടർ പൊല്യൂഷൻ ഗ്യാസ്ട്രോഇൻറ്റെസ്റ്റൈനൽ ഡിസീസിനെയും, പിന്നെ പല രീതിയിലുള്ള പൊല്യൂട്ടൻ ക്യാൻസറിന് വരെ കാരണമാകും എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ നാച്ചുറൽ റിസോഴ്സിനെ സംരക്ഷിക്കാനായിട്ട് ഓരോ ഇൻഡിവിജ്വലും തീരുമാനമെടുക്കുക തന്നെ വേണം. ഡേ ടു ഡേ ലൈഫിൽ അതിന് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്താൽ മാത്രമേ ഈ സിറ്റുവേഷനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. പിന്നെ ഗവൺമെൻറ്റിനെ എൻവയോൺമെൻറ്റിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അതിനുവേണ്ടി നാം ഓരോരുത്തരും ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ഇതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താൻ പറ്റുള്ളൂ. എൻവയോൺമെൻറ്റിനെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഓരോ മനുഷ്യൻ്റെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇടുന്നവരെ എല്ലാവർക്കും ബൈ.